പാകിസ്ഥാന് എട്ടിന്റെ പണി കൊടുത്ത് സൗദിയും ഇറാനും. കാശ്മീർ കരിദിനം ആചരിക്കാനുള്ള പാകിസ്ഥാന്റെ പരിപാടിയെയാണ് പൊളിച്ചടുക്കിയിരിക്കുന്നത് സൗദിയും ഇറാനും ചേർന്ന്. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായ ഒക്ടോബർ 27 കരിദിനമായി ആചരിക്കാനുള്ള പാകിസ്ഥാന്റെ നീക്കം തകർത്തെറിഞ്ഞിരിക്കുകയാണ് സൗദി അറേബ്യയും ഇറാനും കൂടി. പശ്ചിമ ഏഷ്യയിലെ സമവാക്യങ്ങൾക്ക് ഇന്ത്യക്ക് അനുകൂലമായി മാറിമറിയുന്നതിൻ്റെ സൂചനയാണ് ഇതെന്നാണ് നയതന്ത്ര രംഗത്തെ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ടെഹ്റാൻ സർവകലാശാലയിൽ കരിദിനം ആചരിക്കണമെന്ന് ഇറാനിലെ പാകിസ്ഥാൻ എംബസിയാണ് ആവശ്യമുന്നയിച്ചത്. എന്നാൽ ഇസ്ലാമാബാദിനെ ഞെട്ടിച്ചുകൊണ്ട് ഇറാൻ ചടങ്ങിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ഇന്ത്യൻ നടപടിക്കെതിരെ വിവിധ രാജ്യങ്ങളുടെ പിന്തുണ ആർജിക്കാനുള്ള ഇമ്രാൻ സർക്കാരിൻ്റെ നീക്കങ്ങൾക്കും ഇറാന്റെ നിലപാട് തിരിച്ചടിയായി. റിയാദിൽ പാകിസ്ഥാൻ കോൺസുലേറ്റിൽ സമാനമായ പരിപാടി നടത്താനുള്ള നീക്കം സൗദി ഭരണകൂടവും തടഞ്ഞു. ആർട്ടിക്കിൾ 370 സ്വീകരിച്ച നിലപാടുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യ രാജകുടുംബത്തെ, അതായത് ആർട്ടിക്കിൾ 370 സ്വീകരിച്ച നിലപാടുമായി ബന്ധപ്പെട്ട് സൗദി രാജകുടുംബത്തെ പാക് വിദേശകാര്യമന്ത്രി ഷാ മുഹമ്മദ് ഖുറോഷി വിമർശിച്ചതിനു പിന്നാലെ 3 ബില്യന്റെ വായ്പ പെട്ടെന്ന് തിരിച്ചടയ്ക്കാൻ സൗദി പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് സൈനിക മേധാവി ഖമർ ജാദേവ് ബജ്രവയെ അയച്ചാണ് ഇമ്രാൻ സൗദി ഭരണകൂടത്തെ അനുനയിപ്പിച്ചത്. രണ്ട് പ്രമുഖ ഇസ്ലാമിക രാജ്യങ്ങളുടെയും നിലപാട് മാറ്റം മധ്യപൂർവ്വ ഏഷ്യയിലെ പാക് ബന്ധങ്ങളുടെ സമവാക്യങ്ങളിലുണ്ടാകുന്ന നിർണായക മാറ്റത്തിൻ്റെ സൂചനയാണ് വിലയിരുത്തപ്പെടുന്നത്. മേഖലയിൽ ആധിപത്യത്തിനും ശ്രമിക്കുന്ന തുർക്കിയുമായി പാകിസ്ഥാൻ അടുക്കുന്നതാണ് മറ്റു രാജ്യങ്ങളെ വേറിട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതിലൊന്ന്. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൻ്റെ പ്ലീനറി സെക്ഷനിൽ പങ്കെടുത്ത 39 രാജ്യങ്ങളിൽ പാകിസ്ഥാനെ ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനെ അനുകൂലിക്കാതിരുന്നത് തുർക്കി മാത്രമാണ്. സൗദി ഉൾപ്പെടെ പാകിസ്ഥാനെ ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഉന്നയിച്ച് വോട്ട് ചെയ്യുകയുണ്ടായി. ഇതിനൊക്കെ പുറമെ തന്നെ സൗദി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പുതിയ കറൻസി നോട്ടിൻ്റെ പിൻഭാഗത്തുള്ള ലോകഭൂപടത്തിൽ ഗിൽജിത് ബട്ടിസ്ഥാനും കാശ്മീരും പാകിസ്ഥാന്റെ ഭാഗമായല്ല അടയാളപ്പെടുത്തിയിരിക്കുന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഇസ്രായേലുമായി ബന്ധം സ്ഥാപിക്കാനുള്ള UAE തീരുമാനമാണ് മേഖലയിലെ നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. മലേഷ്യയും തുർക്കിയും പരസ്യമായി ഇതിനെ എതിർത്തെങ്കിലും പാകിസ്ഥാൻ കരുതിയാണ് പ്രതികരിച്ചത്. തുർക്കി, മലേഷ്യ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളെ ചേർത്ത് പുതിയ അച്ചുതണ്ട് രൂപീകരിക്കാനാണ് പാകിസ്ഥാന്റെ ശ്രമം. എന്നാൽ അത് വില പോകില്ല എന്ന കാര്യം പാകിസ്ഥാന് നന്നേ അറിയാം. മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള തീവ്രശ്രമമാണ് തുർക്കി നടത്തുന്നത്. ഇറാഖ്, സിറിയ, ലിബിയ എന്നിവിടങ്ങളിൽ തുർക്കിയുടെ സൈനിക രംഗത്തുണ്ട്. ഖത്തറിലും തുർക്കിയുടെ സൈനിക സാന്നിധ്യമുണ്ട്. സൊമാലിയ തലസ്ഥാനമായ മൊഗദിഷുവിലും തുർക്കി സൈനിക താവളം സജ്ജമാക്കിയിരുന്നു. യമനിൽ സൗദി നേതൃത്വത്തിലുള്ള അറബ് സഖ്യത്തിന് വെല്ലുവിളിയാണ് തുർക്കി എന്നും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, തത്വമൈ ന്യൂസ്.